ഇന്നൊരു ഇഫ്താർ പാർട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് അത്താഴത്തിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ എന്ന് ആലോചിച്ചത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു കേട്ടോ. 6 വർഷങ്ങൾക്ക് മുമ്പ് യൂട്യൂബിൽ നമ്മുടെ ഹിറ്റായിട്ടുള്ള ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുള്ള കബ്സ. അത് ഒരുപാട് പേര് ട്രൈ ചെയ്ത് നല്ല ഫീഡ്ബാക്ക് പറഞ്ഞ റെസിപ്പി കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും വാങ്ങിക്കുന്ന ഇന്ത്യ ഗേറ്റിൻ്റെ ദുബാർ ബസ്മതി റൈസിൻ്റെ കയ്യിലുള്ളതുകൊണ്ട് അതിനും ഒരു ടെൻഷൻ ഇല്ല കേട്ടോ. ഇത് ഞാൻ 2 കപ്പ് എടുക്കുന്നുണ്ട്. ഈ ഒരു അരിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ നല്ല ടേസ്റ്റുമാണ്. അത് മാത്രമല്ല കുറച്ച് നീളമുള്ള ടൈപ്പ് അരിയാണ് കേട്ടോ. അത് വാഷ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ സോക്ക് ചെയ്യാൻ മാറ്റി വെക്കാം. പിന്നെ ചിക്കനിലേക്ക് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കോൺഫ്ലവർ, വലിയ ജീരകം പൊടിച്ചത്, ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അരമണിക്കൂർ മാരിനേറ്റ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഓയിലിൽ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. സൺഫ്ലവർ ഓയിലാട്ടോ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. സെയിം ഓയിലിൽ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് സവാള ചേർത്ത് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കട്ടെ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും, കുരുമുളക്, ഏലക്ക, അതുപോലെ തന്നെ ഒരു മാഗി ക്യൂബ്, പിന്നെ ഒരു ഡ്രൈ ലെമണും കബ്സ മസാലയും ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് 2 തക്കാളി അരച്ചിട്ട് അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. തക്കാളിക്ക് നന്നായിട്ട് കുക്കായി വന്ന ശേഷം അതിലേക്ക് ചിക്കൻ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ല തിളച്ചിട്ടുള്ള വെള്ളം, 1 കപ്പ് അരിയിലേക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും സോക്ക് ചെയ്തെടുത്തിട്ടുള്ള ദുബാർ ബസ്മതി റൈസും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. അതിനുശേഷം പ്രഷർ കംപ്ലീറ്റ് പോയതിനു ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. അടിപൊളിയായിട്ട് നമ്മുടെ റൈസ് കിട്ടിയിട്ടുണ്ട്. എല്ലാ റൈസും ഉണ്ടല്ലോ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവർ മസ്റ്റ് ആയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റൈസ് റെസിപ്പീസ് കാണാനായിട്ട് ഇന്ത്യ ഗേറ്റ് ഫുഡ്സ് കേരള പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.